ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇപ്പോൾ നമ്മളിന്ന് കളിക്കാൻ പോകുന്ന മൈൻക്രാഫ്റ്റ് ആണ്. ഇപ്പോൾ മൈൻക്രാഫ്റ്റ് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ചാനലിടുന്നത്. അപ്പോൾ നമുക്ക് നേരെ കളിക്കാം. മൈൻക്രാഫ്റ്റ് പാർട്ട് ഇനി ഇറങ്ങിക്കൊണ്ടിരിക്കും. ഓക്കെ, നമുക്കപ്പോൾ ക്രിയേറ്റ് ന്യൂ കൊടുക്കാം. നിങ്ങൾ കുറേ കാര്യങ്ങൾ കമൻറ്റ് ചെയ്യുക. നമുക്ക് സർവൈവൽ തന്നെ കളിക്കാം. നമുക്ക് നോർമൽ തന്നെ മതി, മൾട്ടിപ്ലെയർ പറ്റത്തില്ല. അപ്പോൾ ക്രിയേറ്റ് ചെയ്യാം. ഇതൊന്ന് റെഡിയായി വരണം. പ്രൊസീഡ് കൊടുക്കണം. കുറച്ച് നോയ്സ് ഉണ്ട് ഗൈസ്, നിങ്ങൾക്ക് അത് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് നോയ്സ് ഉണ്ട്, അത് നിങ്ങൾ ക്ഷമിക്കണം. ഓക്കെ, നമ്മളെ ബിൽഡിംഗ് 13 ആവുന്നുണ്ട്. ലോഡിങ് ആവുന്നുണ്ട് ഗൈസ്. നമ്മൾ എവിടെ എത്തുമെന്ന് അറിയത്തില്ല. നമ്മളെത്തി. എവിടെ? നമ്മളൊരു കുതിരയൊക്കെ ഉള്ള സ്ഥലത്താണ് വന്നത്. ഇവിടെ അടുത്തായിട്ട് മരമുണ്ട്. നമുക്ക് ആദ്യം തന്നെ മരം വെട്ടണം. പക്ഷെ നിങ്ങളത് കേട്ടോ, ഒരു ശബ്ദം ഞാൻ കേട്ടു. മരം വെട്ടാം. നമ്മളായിട്ടിപ്പോൾ ആക്സൊക്കെ ഉണ്ടാക്കും. നമ്മൾ ഈ മരം ഫുള്ളിൽ വെട്ടണം കേട്ടോ. ഓക്കെ, നമ്മളിത് ഫുള്ള് വെട്ടിയിട്ടുണ്ട് ഗൈസ്. ഈ വീഡിയോ ചെറിയ തുടക്കം മാത്രമാണ്. ഇപ്പം മരം വെട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാൻ കളിക്കല് ചെറിയൊരു ഇൻ്റർവ്യൂ പോലെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നാളെ തൊട്ട് ഇതിൻ്റെ പാർട്ട് 4ഉം 5ഉം 2 ഒക്കെ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.